ഹായ് മച്ചാമാരെ, നമ്മളിന്ന് വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് നമ്മളിവിടെ എങ്ങനെയാണ് ട്രക്കിൽ റീഫ്യൂൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതുപോലെ പമ്പിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നമ്മൾ കറക്റ്റ് നോസിലെത്താൻ ഭാഗത്തിന് നമ്മൾ സൈഡാക്കി നിർത്തുക. വണ്ടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിൽ സ്റ്റോപ്പ് ചെയ്യുമ്പോഴുള്ള കിലോമീറ്റർ നമ്മൾ നോട്ട് ചെയ്തിട്ട് നമുക്ക് കമ്പനി ഒരു ATM കാർഡ് തന്നിട്ടുണ്ടാവും. ഏതാണോ പമ്പ് ആ പമ്പിലെ ATM കാർഡ് നമ്മുടെ കയ്യിലുണ്ടാവും. ഇവിടെ പല പമ്പുകളുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന IDSൻ്റെ കാർഡാണ്. ഇതുപോലെ തന്നെ എക്കോ ടാങ്ക്, അങ്ങനെ പല പമ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ IDSൻ്റെ കാർഡ് എടുത്തിട്ട് നമ്മൾ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു മെഷീൻ കാണാം. ഇതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ട്രക്ക് അധികം അടുപ്പിച്ച് നിർത്താത്തത് കൊണ്ട് തന്നെ നമുക്ക് വൺ സൈഡ് അടിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ഈ സൈഡിൽ തന്നെ നമുക്ക് അഡ്ബ്ലൂ വരുന്നുണ്ട്, ഡീസൽ വൺ സൈഡ് ടാങ്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് മെഷീനിലാണ് അടിക്കേണ്ടത് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കാണാം. നമുക്ക് കാർഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ കാർഡ് സ്കാൻ ചെയ്യുക. അപ്പോൾ നമ്മളോട് പിൻ നമ്പർ ചോദിക്കും. പിൻ നമ്പർ അടിച്ചു കൊടുക്കുക, ATM കാർഡിൻ്റെ പിൻ നമ്പർ അടിച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത ട്രക്കിലെ കിലോമീറ്റർ എത്രയെന്നുള്ളത് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് ചോദിക്കുന്നത് ഏത് നോസിൽ നിന്നാണ് അടിക്കുന്നത്. അതിൽ നമ്പർ ഉണ്ടാവും നമുക്ക് മെഷീനിൽ. അപ്പോൾ ഞാൻ അടിക്കുന്നത് 1ൽ നിന്നാണ്. അത് 1 അടിച്ചു കൊടുക്കുക, ഓക്കെ അടിക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് നോസിലെടുത്ത് ടാങ്ക് തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നോസിലെടുത്ത് അടിക്കാം. സാധാരണ പമ്പിൽ പോലെ തന്നെ നമുക്ക് ഇവിടെ ലിറ്റർ കാണാം. അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ഇവിടെ ലിറ്റർ കാണാം. അങ്ങനെ നമ്മളിത് ഡീസൽ ടാങ്ക് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അഡ്ബ്ലൂവിൻ്റെ ഉണ്ടാവും കാണിക്കുന്നത്. അഡ്ബ്ലൂ അടിക്കാനുള്ളതാണ് നമുക്ക്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ ദ ടൈം അടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് അടിക്കാം. അപ്പോൾ മച്ചാമാരെ, അഡ്ബ്ലൂ അടിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ സെയിം രീതി തന്നെയാണ് ചെയ്യേണ്ടത്. കാർഡ് സ്കാൻ ചെയ്യുക, പിൻ കോഡ് അടിക്കുക, കിലോമീറ്റർ അടിക്കുക. നമ്മൾ ഏത് മെഷീനാണോ നോസിലെടുക്കുന്നത് ആ മെഷീൻ നമ്പർ അടിക്കുക. അത് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കാർഡ് ഒന്നും കൂടെ സ്കാൻ ചെയ്താൽ നമുക്ക് ബില്ല് കിട്ടും. അപ്പോൾ ബില്ല് കിട്ടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഷീനിൽ കാണിക്കുന്ന ലിറ്ററും നമ്മുടെ ബില്ലിൽ കാണിക്കുന്ന ലിറ്ററും സെയിം ആണെന്ന് ചെക്ക് ചെയ്യാം. ഇത്ര മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ.